ഹലോ, എന്തൊക്കെയാണ്? അപ്പം ഇന്ന് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഒരു കട കാണിച്ചുതരാം കേട്ടോ. ടി വി, ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, ഫ്രൈ പാനുകൾ, ഗ്യാസ് സ്റ്റവ്, ഫാന്, സർവ സാധനങ്ങളും, സൈക്കിളുകൾ, ഊഞ്ഞാലുകൾ, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും പകുതി വിലക്ക് കിട്ടുന്ന ഒരു കട. അതൊന്നും സെക്കൻഡ് ഹാൻഡ് സാധനം എന്നല്ല, നല്ല കമ്പനികൾ, എല്ലാ കടയിലുള്ള നമ്മൾ വാങ്ങുന്ന കമ്പനികളെ ഫ്രഷ് സാധനങ്ങൾ. അപ്പോൾ അതെങ്ങനെ ഇവിടുന്ന് പകുതി വിലക്ക് കിട്ടണമെന്നും എങ്ങനെ വിൽക്ക അങ്ങനെ വിൽക്കാൻ പറ്റണമെന്നൊക്കെ നമുക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ. നമ്മൾ സാധാരണ കടയിൽ നിന്ന് വാങ്ങണ പോലെ തന്നെ ഗ്യാരൻറ്റി, വാറൻറ്റിയും, വീട്ടിൽ വന്ന് സർവീസിങ്ങും കമ്പനി സർവീസിങ്ങും ഒക്കെ ഉണ്ട് കേട്ടോ. ഈ സാധനങ്ങൾക്കൊന്നും ഒരു മാറ്റമല്ല. പക്ഷെ കണ്ട വലിയൊരു കട അല്ല എന്ന് മാത്രമേ ഉള്ളൂ. അത് മാത്രമാണ് ഈ ഒരു കടക്കുള്ള വ്യത്യാസം. എല്ലാം ഉണ്ട് കേട്ടോ. ഒരു എല്ലാത്തിനും ഒരു പകുതിയോളം വിലൻ്റെ മാറ്റമുണ്ട്. നമ്മൾ സാധാരണ കടയിൽ നിന്ന് എടുക്കുന്നതും ഇവിടെ നിന്ന് എടുക്കുന്നതും ആവുമ്പോൾ. അപ്പം ഞാനും അങ്ങനെ കേട്ടറിഞ്ഞ് പോയതാണ്. നമ്മളെ വീടിൻ്റെ അടുത്തൊന്നുമല്ല. അപ്പോൾ ഈ സ്ഥലം എവിടെയാണെന്നും ഇതെങ്ങനെ വിൽക്ക് ഇങ്ങനെ വിൽക്കാൻ പറ്റണമെന്നൊക്കെ നമുക്ക് ചോദിച്ചറിയാം. ഇതെങ്ങനെ വിൽക്ക് ഇങ്ങനെ കൊടുക്കാൻ പറ്റുന്ന വെച്ചാൽ, നമ്മളെ പ്രമുഖ ബ്രാൻഡഡ് കമ്പനികളിലൊക്കെ ക്വാളിറ്റി മാനേജർമാരുണ്ടാവും. അപ്പോൾ ഓലിത് ചെക്ക് ചെയ്യണ സമയത്ത് എവിടെയെങ്കിലും ചെറിയൊരു നിളുക്കോ ചെറിയൊരു വര വീണതോ ഒക്കെ കണ്ടാൽ, ഇപ്പോൾ ഈ ഫ്രിഡ്ജൊക്കെ ആവുമ്പോൾ അത് പിന്നെ ഒരു വിൽക്കാൻ ആ ഒരു മാനേജർ അപ്രൂവൽ കൊടുക്കില്ല. അപ്പോൾ അതിങ്ങനെ ഇങ്ങനെ കടക്കാർ കൊണ്ടുവന്നിട്ട് നമുക്ക് വില കുറച്ച് വിൽക്കാൻ പറ്റും. ഈ സാധനങ്ങൾക്കൊന്നും ഒരു കുഴപ്പമോ ഉണ്ടാവില്ല. പക്ഷേ എവിടെയെങ്കിലും ആ ഡോറിൻ്റെ ഉള്ളിലോ നമ്മളെവിടെയെങ്കിലും ഒരു ചെറിയ പോറലോ എന്തെങ്കിലും ഒരു വര വീണതൊക്കെ പ്രശ്നം ഉണ്ടാവുള്ളൂ. ഇതൊക്കെ എത്ര റേറ്റ് വരുന്നത്? ഇതിപ്പോൾ സാംസങ്ങിൻ്റെ 3-സ്റ്റാർ 324 ലിറ്ററ് ആണ്. അത്യാവശ്യം സ്പേസും കാര്യങ്ങളും നല്ല ഐറ്റാണ്, നല്ല സ്പേസാണ്. ഫ്രീസറും എല്ലാം കൊണ്ടും സ്പേസാണ്. 324 ലിറ്റർ വരെയുണ്ട്. ഇതിപ്പോൾ ഏകദേശം നമ്മൾ സെയിൽസ് റേറ്റ് ഇപ്പോൾ 28-28.5 28 രൂപ ലാസ്റ്റ് ചെയ്തു. ഇവിടെ അല്ലേ? പുറത്തെ പുറത്ത് കടയിൽ ഏകദേശം 35 മേലെ വരെയുണ്ട് ഷോപ്പിൽ. ഇതിപ്പോൾ അതുപോലെ വേൾപൂളിൻ്റെ 265 ലിറ്റർ വരുന്ന സാധനം. ഇതിപ്പോൾ നമ്മൾ ഏകദേശം സെയിൽസ് റേറ്റ് വരുന്നത് 21,500. പുറത്തുകടയിൽ ഒരു 27 രൂപയാണ് ലെവലിൽ വരും. ഇത് അതുപോലത്തെ വേൾപൂളിൻ്റെ 2-സ്റ്റാർ സെയിം റേറ്റ്. പിന്നെ ഒന്ന് ഡിജിറ്റൽ ഇൻ്റർഫേസ് വരുന്നത് കൺവെർട്ടബിൾ ടൈപ്പാണ്. നമുക്ക് സാധാ ഫ്രീസർ സാധാ ഫ്രിഡ്ജ് മാതിരി യൂസ് ചെയ്യാം. ഇതിനൊക്കെ എന്താണ് ചെറിയ ചെറിയ ഇതുണ്ടോ? ഈ ചെറിയ അതുപോലത്തെ ചെറിയ സ്ക്രാച്ചുകളുണ്ടോ ഇവിടെ? ആ സ്ക്രാച്ചുകൾ മാത്രം. ഇതിപ്പോ ഏകദേശം നമ്മള് സെയിൽസ് റേറ്റ് എന്ന് പറഞ്ഞത് 29 രൂപ ലെവല് ചെയ്യും. പിന്നെ പുറത്ത് കടയിലാണെന്നുണ്ടെങ്കിൽ 41 രൂപ ഓൺലൈൻ പ്രൈസ് ഉണ്ട്. ഷോപ്പിലാകുമ്പോ അതിലും കൂടും. ഇതും സെയിം സാധനം, ഇതിന്റെ കളർ ചേഞ്ച് ആണ്. 346 ലിറ്റർ തന്നെയാണ്. പിന്നെ ഒന്ന് കളർഫുൾ ടൈപ്പാണ്. പിന്നെ അതുപോലെ ഇത് ഹെയറിൻ്റെ സൈഡ് ബൈ സൈഡ് രണ്ട് സൈഡ് ഓപ്പൺ ചെയ്യാൻ പറ്റിയ ഐറ്റം. ഒരു സൈഡ് മൊത്തം ഫ്രീസറാണ്. ഇതിപ്പോൾ ഒരു സൈഡ് മൊത്തം ഫ്രിഡ്ജ് ആയിട്ട് യൂസ് ചെയ്യാം. ഇതിപ്പോൾ ഏകദേശം 570 ലിറ്റർ ആണ് വരുന്നത്. ഇതിപ്പോൾ ഏകദേശം ഓൺലൈൻ പ്രൈസ് എന്ന് പറഞ്ഞത് ഒരു 69 രൂപ വരെ ഓൺലൈൻ പ്രൈസ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ സെയിൽസ് റേറ്റ് എന്ന് പറഞ്ഞാൽ 47 രൂപ വരും. ഷോപ്പിൽ 69 ഓൺലൈൻ പ്രൈസ് ഉണ്ട്. അപ്പോൾ ഷോപ്പിൽ അതും 70-ന്റെ മേലെ വരും. ഇവിടെ 47 രൂപ. പിന്നെ അതുപോലെ ഇത് എൽജിൻ്റെ ഐറ്റാണ്. ഏകദേശം 308 ലിറ്റർ വരുന്ന ഐറ്റം. ഇപ്പോൾ ഏകദേശം പുറത്ത് ഒരു 40 രൂപ 38 രൂപ ലെവലാണ് നമ്മൾ ചെയ്യുന്നത്. 28 രൂപ. ഇത് കടയിൽ കിട്ടുന്ന ഗ്യാരണ്ടി വാറണ്ടി ഒക്കെ ഉണ്ടല്ലോ? കിട്ടും. അതെ, അതേപോലെ ഗ്യാരണ്ടി വാറണ്ടി. ഇത് പിന്നെ അതുപോലെ ഹെയറിന്റെ വേറെ ടൈപ്പ് പിന്നെ അതുപോലെ ഇതാണെന്നുണ്ടെങ്കിൽ ഹെയറിന്റെ 276 ലിറ്റർ ആണ്. ഇതിപ്പോ ഏകദേശം പുറത്ത് കടയിൽ ഒരു 30 രൂപ വരെയുണ്ട് ഓൺലൈൻ പ്രൈസ്. ഈ മെറ്റൽ ബോഡിയുള്ള ടൈപ്പിന് 28 രൂപ ഓൺലൈൻ പ്രൈസും. അതുപോലെ ഇവിടെ എത്രക്കാ കൊടുക്കണെന്ന് പറഞ്ഞാൽ 19,500 ഇവിടെ കൊടുക്കണത് അല്ലേ? ഇതിനൊക്കെ ഇപ്പൊ എന്താണ് ഈ ചെറിയ സ്ക്രാച്ച്? ഏകദേശം 251 ലിറ്റർ വരുന്നുണ്ട് സാധനം. ഇതിപ്പോ 16 രൂപ നമ്മളെ സെയിൽസ് റേറ്റ്. അതിന്റെ സെയിം ബ്ലാക്ക് നോ ബ്ലാക്ക് ആണ്. ഇതാണ് ഇപ്പൊ നമ്മള് നോക്കിയത്. ഇതല്ലേ വേൾപൂളിന്റെ 3-സ്റ്റാർ 265 ലിറ്റർ. ഏകദേശം
28 രൂപയോളം 27 സംതിങ്ങോളം പുറത്ത് ഷോപ്പിൽ വരുന്നുണ്ട്. ഒരു 10 രൂപേൻ്റെ മാറ്റം. 10 രൂപേൻ്റെ മാറ്റം അല്ലേ പുറത്തുനിന്ന്. ഇതിപ്പോൾ ഏകദേശം നമ്മൾ സെയിൽസ് റേറ്റ് എന്ന് പറഞ്ഞാൽ 18500 ലാസ്റ്റ് ചെയ്ത് കൊടുക്കും. 19 രൂപ ഇവിടെ എന്താണ് ചെറിയ ചെറിയ അതെ ഇവിടെ സൈഡിൽ എവിടെയോ ചെറിയ സ്ക്രാച്ച് ചെറിയൊരു സ്ക്രാച്ച് ഇവിടെ എവിടെയോ ചെറുതായിട്ടൊരു സ്ക്രാച്ച്. ഇപ്പോൾ ഗോദ്റേജിൻ്റെ സെയിം മോഡലാണ്, ഏകദേശം 261 ലിറ്റർ വരുന്ന സാധനം. ഇതിപ്പോൾ നമ്മൾ സെയിൽസ് റേറ്റ് എന്ന് പറഞ്ഞത് സെയിം റേറ്റ് തന്നെ 19 രൂപയാണ്. 18500 ലാസ്റ്റ് ചെയ്ത് കൊടുക്കും. എന്തൊക്കെ സാധനങ്ങളുണ്ട് ഇവിടെ? ഇവിടെ അതുപോലെ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, AC, അതുപോലെ ഇങ്ങനത്തെ ഇലക്ട്രോണിക്സ് ഏകദേശം. പിന്നെ അതുപോലെ തന്നെ നമ്മളെ കിച്ചണിലേക്ക് ആവശ്യമുണ്ടായ നോൺ സ്റ്റിക് ടൈപ്പ് ബാത്റൂം കുക്കർ. TV ഇല്ല അല്ലേ? ഓഫർ TV ഉണ്ട്. TV ഉണ്ടോ? TV ഇല്ല. TV ആ ഡിസ്പ്ലേയിൽ അവിടെ വെച്ചിന്. ഒരു കമ്പനിയുടെ സ്മാർട്ട് TV ആണ്, 32 ഇഞ്ച് ആൻഡ്രോയിഡ്. ഈ TV എന്താ പ്രശ്നം വരുന്നത്? ഇതിപ്പോ ഒന്നും പ്രശ്നമൊന്നുമില്ല, ഫ്രഷ് പീസ് ആയിരിക്കും. പക്ഷെ വിലയിൽ മാറ്റം. ബൾക്കായിട്ട് പീസ് എടുക്കുമ്പോൾ നമുക്ക് ഇതേ കുറെ പീസ് എടുക്കുമ്പോൾ ചെറിയ മാർജിന് ആ ഒരു മാർജിന് ചെറിയ ചെറിയ കൂടുതൽ ലാഭപ്പെടാതെ ചെയ്യുന്നു. ഫോർ ബർണർ PG ഉണ്ട്. ഇതിപ്പോൾ ഏകദേശം സെയിൽസ് റേറ്റ് വരുന്നത് നമ്മളത് 4 രൂപയാണ്. പുറത്ത് കടയിൽ ഒരു 6 രൂപേൻ്റെ വാല വരുന്നുണ്ട്. ഫോർ ബർണർ 4 ബർണർ വരുന്ന ടൈപ്പ്. അതിൻ്റെ ഡിസ്പ്ലേ പീസ് വരുന്നത് 3 ബർണറോ 3 ബർണറാണെന്നുണ്ടെങ്കിൽ 2 6 രൂപ വരും. അതിൻ്റെ ഇപ്പോൾ 2 ഫ്രൈ പാൻ ഫ്രീ. PG ഉള്ള നല്ല കമ്പനിൻ്റെ അല്ലേ? കമ്പനി PG ഉണ്ട്. പിന്നെ അതുപോലെ ബട്ടർഫ്ലൈ ആണെന്നുണ്ടെങ്കിൽ 2 600 വരും. 2 800 വരും 3 ബർണർ. വാഷിംഗ് മെഷീൻ എത്ര? ഓട്ടോമാറ്റിക് എത്ര എന്നാ പറഞ്ഞത്? വാഷിംഗ് മെഷീന് സെമി ഓട്ടോമാറ്റിക് ആകുമ്പോൾ ആ പീസ് ആണെന്നുണ്ടെങ്കിൽ 9900 നമ്മൾ സെയിൽസ് റേറ്റ് ലാസ്റ്റ് 9600 ചെയ്തു. അതുപോലെ പുറത്താണെങ്കിൽ ഓൺലൈൻ പ്രൈസ് വരുന്നുണ്ട് 12 രൂപ. അപ്പം പുറത്താകുമ്പോൾ ആ ഒരു ലെവലിലേക്ക് വരും. ലൈഫ് ലോങ്ങിൻ്റെ ഈ സാധനമാണെന്നുണ്ടെങ്കിൽ 8500 സെയിൽസ് റേറ്റ്, 8 രൂപക്ക് ലാസ്റ്റ് ചെയ്തു. സർവീസ് ചെയ്യാൻ നമ്മളെ വീട്ടിൽ വന്നിട്ട് ചെയ്തു. ഇതൊക്കെ 5 സ്റ്റാറിൽ വരുന്ന സാധനങ്ങളാണ്. മാറ്റം വരും ില് 15 രൂപ ലെവലിൽ വരുന്ന സാധനങ്ങൾ അതൊക്കെ. പുറത്ത് നമ്മൾ ചെയ്യുന്നത് 11500. ഈ രണ്ട് പീസ് 11500, ഇവിടെ 15 രൂപ. വലുതെടുത്തോ ചോട്ടിക്കോ. ചെറുതില്ല ഏകദേശം. പുറത്ത് ഏതായാലും ഒരു 25 രൂപേൻ്റെ മേലെ വരും. നമ്മൾ സെയിൽസ് റേറ്റ് പറഞ്ഞാൽ 18500 അല്ലേ. പുറത്ത് എത്ര വരും അറിയോ? അതിന് ഏകദേശം ഇവിടെ കറക്റ്റ് സ്ഥലം അരീക്കോട്, മലപ്പുറം അരീക്കോട്, പുത്തലത്ത്, പുത്തലം പറഞ്ഞ സ്ഥലത്ത്, അരീക്കോടിന്ന് കൊണ്ടോട്ട് റൂട്ടിൽ പുത്തലത്താണ്. ഇതെത്ര? 1000 രൂപ അല്ലേ? ആ ഈ 3 പീസ് സെറ്റ് ആണ്. ഇതുപോലെ ഇങ്ങനെ 3 പീസ് സെറ്റിന് 1000. വെയിറ്റ് ഉണ്ടോ? വെയിറ്റ് ഉണ്ട്, വെയിറ്റ് നല്ല വെയിറ്റ് ഉണ്ട്. വെയിറ്റ് ഉണ്ട്. ഇത് പുറത്ത് അത്യാവശ്യം നല്ല വില വരുന്നുണ്ട്. അറിയുന്നത് ഇതാകുമ്പോൾ പ്രസ്റ്റീജിൻ്റെ ആകുമ്പോൾ 3 പീസ് സെറ്റ് ആകുമ്പോൾ ഇത് ഇങ്ങനെ ഗ്ലാസ് ലെഡും കാര്യങ്ങളൊക്കെ വരുന്ന ടൈപ്പ്. ഇത് 150 ആകും. ഓഫീസ് സ്റ്റാഫ് ഷെയർ ആണ്. ഏകദേശം പുറത്ത് ഓൺലൈൻ പ്രൈസ് തന്നെ 7 സംതിങ് വരുന്നുണ്ട്. ഇപ്പം നമ്മുടെ സെയിൽസ് റേറ്റ് എന്ന് പറഞ്ഞാൽ 4500. പിന്നെ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് എടുക്കുമ്പോൾ
അപ്പോൾ നമ്മൾ സാധാരണ വലിയ വലിയ ഷോപ്പുകളൊക്കെ ഉണ്ടാവുമല്ലോ ഇങ്ങനെയുള്ള സാധനങ്ങളില്ലേ, അവിടെയുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. പക്ഷെ അവിടെ എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ ഭയങ്കര സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും, സെയിം സാധനങ്ങൾ തന്നെയാണ് ഇവിടെ ഉള്ളത്. ഇവിടെ സാധനങ്ങൾ വരും അതേ സ്പീഡിൽ പോകും കേട്ടോ. നമ്മൾ ആ ഷോപ്പിൽ ഇങ്ങനെ നിൽക്കുന്ന പോലെ കുറേ അവിടെ നിറഞ്ഞ് നിൽക്കൊന്നുമില്ല, കാരണം വിലക്ക് നല്ല മാറ്റമുണ്ടല്ലോ. പക്ഷേ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ആ സാധനം ഇതൊക്കെ സെയിമാണ്. അപ്പോൾ അത് കറക്റ്റ് സ്ഥലം അരീക്കോട് കൊണ്ടോട്ടി റോട്ടിൽ പുത്തലത്താണ്. അപ്പോൾ അവിടുത്തെ ഫോൺ നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, ആർക്കെങ്കിലും വേണമെങ്കിൽ അന്വേഷിച്ച് നോക്കിയാൽ മതി. അപ്പോൾ ഒരുവിധം എല്ലാ സാധനങ്ങളുമുണ്ട്, നല്ല വിലക്കുറവാണ് കേട്ടോ. അപ്പോൾ ആ ഭാഗത്തൊക്കെ ഉള്ളവർക്ക് പെട്ടെന്നൊന്ന് പോയി ടെസ്റ്റ് ചെയ്യാൻ വേണമെങ്കിൽ. അപ്പോൾ നമ്മൾ അവിടുന്ന് ഇങ്ങനെ കണ്ടുവച്ച ഫ്രിഡ്ജ് വാങ്ങിച്ചു കേട്ടോ. അത് പിന്നെ നമ്മൾ അവിടുന്ന് പിന്നെ വണ്ടിക്കാരെ വിളിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാ ചെയ്തത്. സാധനങ്ങളെ ക്വാളിറ്റിക്ക് മാറ്റമൊന്നും ഉണ്ടാവില്ല, എല്ലാ സ്ഥലത്തെയും പോലെ സെയിം സാധനങ്ങളാണല്ലോ, സെയിം കമ്പനീൻ്റെ സെയിം സാധനങ്ങൾ തന്നെയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. പക്ഷേ ചെറിയ ചെറിയ എവിടെയെങ്കിലും ഒരു സ്ക്രാച്ചോ ചെറിയ ഓരോ വരകളോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഓരോ കുഴപ്പമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇതാണ് കട, പുറത്ത് നോക്കുമ്പോൾ അങ്ങനെ ഭയങ്കര ഒരു വലിയൊരു ഷോപ്പൊന്നും അല്ല കേട്ടോ. അപ്പോൾ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ പിന്നെ ചെന്ന് നോക്കട്ടെ. അതേപോലെ നമ്മളെ നോൺ സ്റ്റിക്ക് പാനുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ല വെയിറ്റ് ഉള്ള നല്ല നല്ല സാധനങ്ങളാട്ടോ, നല്ല കമ്പനീൻ്റെ സാധനങ്ങൾ തന്നെയാണ്. പുറത്തുള്ള കടനെ അപേക്ഷിച്ചിട്ട് നല്ല വിലക്കുറവുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതേപോലെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻ്റ് ആയിട്ട് അറിയിക്കുക കേട്ടോ. എന്തെങ്കിലും വേണമെങ്കിൽ അത് പറയാം. അല്ല ഓൻ എന്തേലും വാങ്ങാന്നുണ്ടെങ്കിൽ എനക്ക് കൊടുക്കാലോ കരുതിട്ടല്ലേ. അല്ലേ? ആണ്. സത്യമൊന്നുമല്ല. അപ്പൊ നമ്മള് വീട്ടിലെത്തി കുറച്ച് കഴിഞ്ഞപ്പോ, ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോ നമ്മള് ഏൽപ്പിച്ച വണ്ടിക്കാരൻ നമ്മളെ ഇതും കൊണ്ട് വന്നു കേട്ടോ.